चापतिदानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्त्वात्मकं कृष्णं भक्तरूपास्वरूपं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरशनं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय नमो नमः। श्री प्रभुपाद की जय। गुरु महाराज की जय। गौर प्रेमानंदी हरि बोल। हरे कृष्ण बिना माता जी हरे ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം അധ്യായം 8 ശ്ലോകം 33 നിന്നെടുക്കുന്നത്. 34 35 ചെയ്തോളൂ. ഞാൻ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. ചെയ്തോളൂ കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ ഇന്നലെ ദാമോദര ലീലയൊക്കെ ചർച്ച ചെയ്തു അല്ലെ? കുറച്ച് സൂം ചെയ്തിട്ടുണ്ട്, നല്ലായിരുന്നു. കുറച്ചുകൂടി വലുതാവൂലേ? ഓക്കെ, കാണാം. ഓക്കെ താങ്ക് യു. ഓക്കെ, അപ്പൊ നമ്മള് ഇന്ന് ശ്ലോകം 33 എടുക്കുന്നത്. ഇന്നലെ ദാമോദര ലീലയെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? പിന്നീട് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ? ഇന്നലെ പറഞ്ഞു അജനായ അങ്ങ് ജാതനായത് ദൈവഭക്തിയുള്ള ധർമ്മശീലരായ രാജാക്കളുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് അഭിപ്രായപ്പെടുന്നു അല്ലെ? വേറെ ചിലർ പറഞ്ഞു യദുക്ക് രാജാവിനെ സന്തോഷിപ്പിക്കുവാനാണ് ജന്മമെടുത്തത് എന്നൊക്കെ. നമ്മള് മലയക്കുന്നുകളിലുള്ള ചന്ദന വൃക്ഷത്തെ പോലെ പറഞ്ഞു. ചന്ദനമരങ്ങൾക്ക് എവിടെയും വളരാം, എന്നാലേ അത് മലയപർവ്വതങ്ങളിലാണ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു. ഇന്നത്തെ ശ്ലോകത്തിലും അതുപോലെ തന്നെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത് കുന്തി മഹാറാണി. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അപ്രഖ്യാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അപ്രഖ്യാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അപ്രഖ്യാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. എല്ലാം ചൊല്ലാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അപ്രഖ്യാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അപ്രഖ്യാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അപ്രഖ്യാൽ അജസ്ത്വമസ്യ ക്ഷേമായ വധായ ച സുരദ്വിഷാം.
അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 33, 34, 35 ശ്ലോകങ്ങൾ എടുക്കും. അപ്പൊ കുറച്ചുപേര് ഈ ശ്ലോകങ്ങൾ ചൊല്ലിക്കോളൂ. ആദ്യത്തെ ശ്ലോകം രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോ അഭൃഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വാസുദേവസ്യ ദേവഗ്യായാചിതോ അഭൃഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അഭ്രഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദ്വിഷാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അഭൃഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോഭിർഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അഭൃഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദ്വിഷാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോ അഭൃഗൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോ അഭ്രഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ സുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോ അഭ്രഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദിശാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വാസുദേവസ്യ ദേവക്യാം യാചിതോ അഭ്യഗാത് അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദ്വിഷാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യം യാചിതോ ഭൃഗാൽ അജസ്തമസ്യ ക്ഷേമായ വദായ ച സുരദ്വിഷാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. അപരേ മറ്റുള്ളവർ വസുദേവന്റെ ദേവകിയുടെ യാചിത വേണ്ടി പ്രാർത്ഥിക്കയാൽ അഭ്യകാൽ ജാതനായി അജൻ ത്വം അങ്ങാകുന്നു. അസ്യ അദ്ദേഹത്തിന്റെ ക്ഷേമായ നന്മയ്ക്കായി വദായ വധിക്കാനായി സുരദ്വിഷ ദേവന്മാരിൽ അസൂയാലുക്കളവരുടെ
വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീയുടെ പ്രഭുപാദയ്ക്ക് ജയ്. വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാകുന്നു അവരുടെ പുത്രനായി അങ്ങ് അവതാരമെടുത്തതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. നിസ്സംശയം അങ്ങ് അജനാണ്. എങ്കിലും ദേവന്മാരുടെ നന്മയ്ക്കും അവരുടെ അസൂയുള്ളവരെ നിഗ്രഹിക്കുവാനും വേണ്ടിയാണ് അങ്ങ് അവതരിച്ചത്. ഹരേഷ്ണ ചേഞ്ച് ആയി. ഭാവാർത്ഥം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. വസുദേവരും ദേവകിയും പൂർവജന്മത്തിൽ സുതപനും കൃഷ്ണിയും ആയിരുന്നു എന്നും കുറച്ച് സൂം ചെയ്തോളൂ മാതാജി. ഭഗവാൻ അവരുടെ പുത്രനായി ജനിക്കാൻ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുവെന്നും തൽഫലമായി ഭഗവാൻ അവരുടെ കുറച്ച് മുകളിലോട്ടായി അവരുടെ പുത്രനായി ജനിക്കാൻ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുവെന്നും തൽഫലമായി ഭഗവാൻ അവരുടെ പുത്രനായി അവതാരമെടുത്തുവെന്നും പറയപ്പെടുന്നു. സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായി മത്സരന്മാരെ അഥവാ ഭൗതികവാദികളായ നാസ്തികരെ സമൂലം നശിപ്പിക്കുവാനുമായി ഭഗവാൻ അവതരിച്ചതായി ഭഗവത്ഗീതയിൽ മുമ്പ് തന്നെ ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഇവിടെ ഭഗവാൻ അവതരിച്ചതിനെ കുറിച്ച് നേരത്തെയും പറഞ്ഞല്ലേ, രാജാക്കന്മാരുടെയൊക്കെ കീർത്തിക്ക് വേണ്ടി, ഏത് കുലത്തിന്റെ കീർത്തിക്ക് വേണ്ടിയാണ്, രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണൊക്കെ പറഞ്ഞല്ലേ. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ കുന്തി മഹാറാണി പറയുന്നു, വസുദേവരും ദേവകിയും പൂർവജന്മത്തില് സുതപനും കൃഷ്ണിയുമായിരുന്നു. അപ്പൊ അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവര് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, ഭഗവാനെ പോലൊരു പുത്രൻ ഉണ്ടാവാനായിട്ട്. അതിന്റെ ഫലമായിട്ടാണ് ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായി. ഭഗവാനെ പോലെ വേറെ ആരും ഇല്ല അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. മത്തപരതരന്യാന്യ കിഞ്ചിതസ്യ ധനഞ്ജയ എന്ന് ഭഗവാൻ പറയുന്നു. എന്നെ പോലെയും എനിക്കുപരിയായിട്ടും ആരും തന്നെ ഇല്ല. അപ്പോ അവർക്ക് ഭഗവാനെ പോലെ ഒരു പുത്രനെ നടക്കാൻ കഴിയില്ല അല്ലെ. അതുകൊണ്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ അവർക്ക് പുത്രനായിട്ട് വരികയുണ്ടായി. ഒരു 3 പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ഭഗവാനെ പോലൊരു പുത്രൻ വേണം, ഭഗവാനെ പോലൊരു പുത്രൻ വേണം, ഭഗവാനെ പോലൊരു പുത്രൻ വേണം. അപ്പോ അതിന്റെ ഫലമായിട്ട് അവർക്ക് 3 ജന്മങ്ങളിൽ ഭഗവാൻ തന്നെ പുത്രനായിട്ട് വരികയുണ്ടായി. അപ്പോ അവരുടെ ആദ്യത്തെ ജന്മത്തില് സുതപനും കൃഷ്ണിഗർഭനായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി. 2ാമത്തെ ജന്മത്തിൽ അവര് തന്നെ അതിഥിയും കശ്യപനുമായിരുന്നു. അവർക്ക് ബ്രാഹ്മണ കുട്ടിയായിട്ട് വാമനദേവൻ അവതരിക്കുകയുണ്ടായി. ഉപേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അല്ലെ, ഉപേന്ദ്രനായിട്ട് ജന്മമെടുക്കുകയുണ്ടായി, അവതാരമെടുക്കുകയുണ്ടായി. പിന്നീട് 3ാമത്തെ ജന്മമാണ് ദേവകിയും വാസുദേവൻ അല്ലെ. അവർക്കും സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ മകനായിട്ട് വരികയുണ്ടായി. അപ്പോ ഇവര് 3 ജന്മത്തിൽ, അവരുടെ ഒരു ജന്മത്തിലെ പ്രാർത്ഥന സുതപനും കൃഷ്ണയും അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് അല്ലെ, 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. നമുക്കൊക്കെ ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, അമ്പലത്തിലൊക്കെ പോയിട്ട് ഭഗവാൻ കേട്ടില്ലേ, ഒരേ കാര്യം തന്നെ 2-3 വട്ടമൊക്കെ അല്ലെ, മറന്നു പോകുന്നത്. അതുപോലെ തന്നെ ഭഗവാനോട് 3 പ്രാവശ്യമായിട്ട് അങ്ങയെ പോലെ ഒരു പുത്രൻ വേണം, അങ്ങയെ പോലെ ഒരു പുത്രൻ വേണം, അങ്ങനെ 3 പ്രാവശ്യം പറയും. അത് പ്രകാരം 3 ജന്മത്തിൽ, അവരുടെ 3 ജന്മങ്ങളിലും ഭഗവാൻ പുത്രനായിട്ട് അവതരിക്കുകയുണ്ടായി. അപ്പോ ഇവിടെ വേറെ കാരണങ്ങൾ പറയുന്നത് പിന്നെന്താണ്, ഭഗവത്ഗീതയില് നമ്മൾ പഠിച്ചു അല്ലെ, പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതാം. അപ്പോ ഭക്തന്മാരെയൊക്കെ സംരക്ഷിക്കാനും അല്ലെ, അധർമ്മികളായിട്ടുള്ളവരെയൊക്കെ ഇല്ലാതാക്കാനും ധർമ്മത്തെ സംരക്ഷിക്കുവാനും ഒക്കെ ആയിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതെന്നും നമ്മൾ പഠിക്കുകയുണ്ടായി. നമുക്ക് 34ാമത്തെ ശ്ലോകം നോക്കാം. അപ്പൊ അതിലും ഭഗവാൻ അവതരിക്കാനുള്ള കാരണത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായാന്യേ ഭൂവോ നാവാ ഇവോ ദദോ സീദന്ധ്യാവൂരി ഭാരേണ ജാതോ ഹ്യാത്മാ ഭുവാർത്തിദഃ. ഭാരാവതാരണായാന്യേ
ഭുവോ നാവായിവോ ദദോ സീതന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാന്മാ ഭുവാർത്തിതഃ പാരാവതാരണായന്യേ ഭുവോ നാവായിവോ ദദോ സീതന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാന്മാ ഭുവാർത്തിതഃ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവധാരണായന്യേ ഭുവോ നാവാമി ബോധതോ സീതന്തോ ഭൂരിഭാരേണ ജാതോ ആത്മാ ഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭുവോ നാവാ ഇവോ ദദൗ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭൂവോ നാവ ഇവോ ദധൗ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മല്ലിക മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭുവോ നാവയിവോ ദധൗ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലയം മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളൂ. പ്രഭുജി കേൾക്കുന്നുണ്ടോ? ചൊല്ലിക്കൊള്ളൂ ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭൂവോ നാവായിവോ ദദോ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മാ ഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭുവോ നാവൈവോ ദദൗ സീദന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹിന്ദു ഭവാനിയമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാരാവതാരണായന്യേ ഭുവോ നാമ ഇവോ ദദൗ സീദന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിനി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭുവോ നാവ ഇവോ ദദൗ സീദന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളൂ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാരാവതാരണായന്യേ ഭുവോ നാവ ഇവോ ദദൗ സീദന്ത്യാ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മഭുവാർത്തിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം കൂടിയുണ്ട്. അടുത്ത ശ്ലോകം മറ്റുള്ള ചൊല്ലാം കേട്ടോ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥ വിവർത്തനം ആവർത്തി നോക്കാം. ഭാര അവതാരണായ ലോകഭാരം കുറക്കാനായി മാത്രം അന്യേ മറ്റുള്ളവർ ഭുവനത്തിന്റെ നാവഹ വഞ്ചി ഇവ പോലെ ഉദതൗ സാഗരത്തിൽ സീതന്ത്യ ദുഃഖിപ്പിക്കുന്നു. ഭൂരി അതിതീവ്രമായി ഭാരേണ ഭാരത്താൽ
ജാത അങ്ങ് ജനിക്കുകയുണ്ടായി. ഹി നിശ്ചയമായും ആത്മഭുവ ബ്രഹ്മദേവനാൽ അർത്ഥിത വേണ്ടി പ്രാർത്ഥിക്കയാൽ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂമിദേവി എപ്പോൾ അമിത ഭാരത്താൽ വേദനിക്കുന്നുവോ അപ്പോൾ അങ്ങയുടെ പുത്രനായ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം ദേവിയുടെ കഷ്ടതയെ ലഘൂകരിക്കുവാൻ വേണ്ടി ആണ് അങ്ങ് ഭൂമിയിൽ അവതരിക്കുന്നതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൃഷ്ടിക്ക് തൊട്ടു മുമ്പ് ആവിർഭവിച്ച ബ്രഹ്മാവ് നാരായണന്റെ പ്രത്യക്ഷ പുത്രനാകുന്നു. നാരായണൻ ഗർഭോദകശായി വിഷ്ണു രൂപത്തിൽ ആദ്യം ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നു. ആത്മീയ സമ്പർക്കമില്ലാത്ത ഈ ദ്രവ്യം സൃഷ്ടിക്കപ്പെടുന്നില്ല. സൃഷ്ടിയുടെ ആരംഭം മുതൽ ഈ തത്വമാണ് അനുവർത്തിക്കുന്നത്. പരമാത്മാവ് പ്രപഞ്ചത്തിൽ പ്രവേശിക്കുകയും അതല്ല മാതാജി, അതിന് മുന്നേ ഫുൾ പേജ് ആയിട്ടുള്ള വിവർത്തനം ഫുൾ പേജ് ആയിട്ടുള്ള ഒരു പേജ് ഉണ്ട്. പ്രവേശിക്കുകയും പ്രഥമ ജീവസൃഷ്ടിയായ അതെന്താ മാതാജി, പ്രഥമ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ നാഭിയിൽ നിന്നും പൊന്തി വന്ന അംബുജത്താൽ ജാതനാകുകയും ചെയ്തു. ആകയാൽ വിഷ്ണു പത്മനാഭൻ എന്നറിയപ്പെടുന്നു. അപ്പോ നമ്മള് ഗോലോക ചാർട്ടിലൊക്കെ പഠിച്ചു അല്ലെ. ഇതല്ല, വേറൊരു പേജ് ഉണ്ട്. ഇത് 35-ാമത്തെ ഭാവാർത്ഥന. അപ്പോ ബ്രഹ്മാവ് ആദ്യം എവിടുന്ന വന്നിട്ടുള്ളത്? ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമര ഉണ്ടാവുകയും അല്ലെ, ആ താമരയിലാണ്, ഉക്കിൽക്കൊടിയിൽ നിന്നും ഒരു താമര ഉണ്ടാവുകയും അതിലാണ് ആദ്യ ജീവ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത്. അതെയാ, ഓക്കെ, കുഴപ്പമില്ല സാരല്ല മാതാജി, അത് കുഴപ്പമില്ല, ഞാൻ വായിക്കാം. പിന്നെ അടുത്തത് കാണിച്ചാൽ മതി കേട്ടോ. 34-ാമത്തെ ശ്ലോകത്തിന്റെ കാണിച്ചു തന്നാൽ അതൊന്ന് കാണിച്ചു. ഓക്കെ. പ്രഥമ ജീവസൃഷ്ടിയായ കുഴപ്പമില്ല മാതാജി. പ്രഥമ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ്, പ്രത്യേകിച്ച് ശ്ലോകം ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. സാരല്ല, പർപ്പെട്ട് ഞാൻ വായിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അവർക്ക് പ്രധാനപ്പെട്ടത് ഡിവോട്ടീസിനൊക്കെ ശ്ലോകം ചൊല്ലാൻ വേണ്ടിയിട്ടാ, അത് കുഴപ്പമില്ല കേട്ടോ. ഓക്കെ. പ്രഥമ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ നാഭിയിൽ നിന്നും പൊന്തി വന്ന അംബുജാഗ്രത്തിൽ ജാതനാവുകയും ആകാൻ വിഷ്ണു പത്മനാഭൻ എന്നറിയപ്പെടുകയും ചെയ്യുന്നു. ലക്ഷ്മി ദേവിയുമായി സന്ധിക്കാതെ തന്നെ പിതാവിൽ നിന്നും നേരിട്ട് ജന്മമെടുക്കിയാൽ ബ്രഹ്മദേവൻ ആത്മഭൂ എന്നറിയപ്പെടുന്നു. ലക്ഷ്മി ദേവി ഭഗവാൻ നാരായണന്റെ സമീപത്ത് തന്നെ സദാ ഉപവിഷ്ടയാണെങ്കിൽ തന്നെയും ലക്ഷ്മി ദേവിയുമായി സന്ധിക്കാതെ തന്നെ നാരായണ ഭഗവാൻ ബ്രഹ്മദേവനെ സൃഷ്ടിച്ചു. ഭഗവാന്റെ അനന്ത ശക്തിക്ക് ദൃഷ്ടാന്തമാണിത്. മറ്റു ജീവാത്മാക്കളെ പോലെ ഭഗവാൻ നാരായണനെയും സാധാരണ ജീവാത്മാവായി കരുതുന്ന മൂഢന്മാർ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാകുന്നു. നാരായണൻ സാധാരണ ജീവാത്മാവല്ല, ഇദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും മുഴുവൻ ശക്തിയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ സർവ്വഭാഗത്തുമുണ്ട്. ഒരു സാധാരണ ജീവാത്മാവ് പൈതങ്ങളെ ജനിപ്പിക്കുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയാകുന്നു. ഒരാളുടെ ശരീരം രൂപകൽപ്പന ചെയ്ത് സൃഷ്ടിച്ചിരിക്കുന്ന വിധത്തിലല്ലാതെ ശിശുവിനെ ജനിപ്പിക്കുന്നതിന് വേറെ യാതൊരു മാർഗവുമില്ല. എന്നാൽ നാരായണൻ അനന്ത ശക്തിമാനാകിയാൽ യാതൊരു ശക്തിയുടെയും നിയന്ത്രണത്തിന് വിധേയനല്ല. അദ്ദേഹത്തിന്റെ അനേക വിധങ്ങളായ ശക്തിയാൽ എന്തും ഏതും അനായാസേനയും പൂർണ്ണമായും ചെയ്യുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. ആകയാൽ ബ്രഹ്മാവ് മാതൃഗർഭത്തിൽ എറിയപ്പെടാതെ പിതാവായ ഭഗവാൻ നാരായണന്റെ നേരിട്ടുള്ള പുത്രനാകുന്നു, അഥവാ പ്രത്യക്ഷ പുത്രനാകുന്നു. ആകയാൽ അദ്ദേഹം ആത്മഭൂ എന്നറിയപ്പെടുന്നു. വിശ്വപ്രപഞ്ചത്തിലെ മറ്റ് സമസ്ത സൃഷ്ടികളുടെയും നേതൃത്വം വഹിക്കുന്നത് ബ്രഹ്മദേവനാകുന്നു. അനന്ത ശക്തിയാൽ സമസ്ത സൃഷ്ടികളെയും അദ്ദേഹം രണ്ടാമതായി പ്രതിഫലിപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിനുള്ളിൽ പരമഭഗവാന്റെ പരമാത്മഭാവമായ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ധാമം എന്നറിയപ്പെടുന്ന ശ്വേതദ്വീപ് സ്ഥിതി ചെയ്യുന്നു. ദേവന്മാരാൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവർ പ്രശ്നപരിഹാരത്തിനായി ബ്രഹ്മദേവനെ സമീപിക്കുന്നു. എന്നാൽ ബ്രഹ്മദേവനെ കൊണ്ടുപോലും പരിഹരിക്കാൻ അസാധ്യമായ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ ബ്രഹ്മദേവൻ പ്രശ്നപരിഹാരത്തിനായി ക്ഷീരോദകശായി വിഷ്ണുവിനെ സമീപിക്കുകയും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കംസനാലും മറ്റുള്ളവരാലും ഭൂമി
ഭരിക്കപ്പെടുമ്പോൾ അസുരന്മാരുടെ അധർമ്മത്തിൽ ഭൂമി അധിക ഭാരമുള്ളതായിത്തീരുന്നു. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ബ്രഹ്മദേവൻ മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരോദക സാഗര തീരത്തു നിന്നു പ്രാർത്ഥിക്കുകയും അപ്പോൾ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായി കൃഷ്ണൻ അവതരിക്കുമെന്ന് അവർക്ക് സന്ദേശം ലഭിക്കുകയും ചെയ്തു. ആവിയാൽ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന മൂലമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പിന്നീട് നമുക്ക് 35-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേയസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭി ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. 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 ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർക്ക് ചൊല്ലിക്കൊള്ളൂ. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേ അസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാ അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ്. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ. ഭവേ അസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേ അസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീത രാമനണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേ അസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭാകരൻ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭാകരൻ വാസു പ്രഭു. അൺമ്യൂട്ട് ചെയ്തോളൂ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. യസ്മിൻ ക്ലിശ്യമാനാ നാമ വിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി കരിഷ്യന്തി കേചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാ കാമകർമ്മഭിഃ ശ്രവണസ്മരണാർത്ഥാണി പരിച്ഛാന്തി കേചന. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ആ ഓക്കെ, കേട്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കപ്പോ ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഭാവേ ഭൗതിക സൃഷ്ടിയിൽ അസ്മിൻ ഈ ക്ലിശ്യമാനാനാം ഇന്ന് നിന്ന് ദുരിതം അനുഭവിക്കുന്നവർ അവിദ്യ അജ്ഞത കാമ അഭിലാഷം കർമ്മഭി കാമ്യകർമ്മ അനുഷ്ഠാനത്താൽ ശ്രവണ ശ്രവിക്കുന്നു, സ്മരണ സ്മരിക്കുന്നു, അർഹാണി ആരാധിക്കുന്നു, കരിഷ്യൻ നിർവഹിക്കാൻ കഴിവുണ്ടാകുക. ഇത് ഇപ്രകാരം കേചന മറ്റുള്ളവർ. വർത്തനം ഭാവാർത്ഥം വൈഷ്ണവതി കുറച്ച്. ഓക്കെ. ഭൗതികമായി കഠോര വേദന അനുഭവിക്കുന്ന ബന്ധനസ്ഥരായ ആത്മാക്കൾ ഭക്തിത സേവന മാർഗമായ ശ്രവണം, സ്മരണം, കീർത്തനം, ആരാധന തുടങ്ങിയവയെ പുനരുജ്ജീവിപ്പിച്ച് മുക്തി പ്രാപ്തമാക്കുവാൻ ചെയ്യുവാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ധർമ്മമാർഗങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഓരോ യുഗങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. പരമപുരുഷനായ ഭഗവാനാലാണ് ധർമ്മമാർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്കൃഷ്ട കാംക്ഷയുള്ള ചില വ്യക്തികളുടെ പരിഷ്കാരം എന്ന പോലെ ആർക്കും പുതിയ ധർമ്മതത്വമാർഗങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഓക്കെ. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമപ്രമാണിയായി അംഗീകരിക്കുകയും അപ്രകാരം സ്വതസ്ഫൂർത്തമായ പ്രേമത്താൽ ഭഗവാന് സേവനം സമർപ്പിക്കുകയും ആകുന്നു. ഒരു ജീവാത്മാവിനെ ഓക്കെ മാതാജി, മതി അത്ര മതി. ഓക്കെ. ഒരു ജീവാത്മാവിനെ സഹായിക്കാനാവില്ല, എന്നാൽ സേവനം സമർപ്പിക്കാനാവും. എന്തെന്നാൽ അവൻ വ്യവസ്ഥാപിതമായി ആ ലക്ഷ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. ഭഗവാന് സേവന സമർപ്പണമാണ് ജീവാത്മാക്കളുടെ ഏക കർത്തവ്യം. ഭഗവാൻ ശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന്റെ സേവകരുമാകുന്നു. ആകയാൽ ജീവാത്മാക്കളുടെ ഏക കർത്തവ്യം ഭഗവാനെ സേവിക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾ തെറ്റിദ്ധാരണ മൂലം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകരായി തീർന്നിരിക്കുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം അഭിലാഷം നിമിത്തം ജീവാത്മാക്കൾ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച ഭൗതിക ആസ്വാദനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നു. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കിൽ അകപ്പെടുന്നു. അവിദ്യയുടെ പരിധിക്ക് താങ്ങാത്ത വശം ഭൗതിക ജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപ്തമല്ല. പ്രകൃതി നിയമമാണത്. എങ്കിലും അഹേതുകമായ കാരുണ്യത്താൽ ഭഗവാൻ ദുഃഖാർത്തരായ ജീവാത്മാക്കളോട് അവർ പ്രതീക്ഷിക്കുന്നതിലും ഉപരിയായി അധികം കൃപാലുവാകുന്നു. ഭഗവാൻ അവരുടെ മുന്നിൽ അവതരിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം എന്നിവ ഉൾപ്പെടുന്ന ഭക്തിത സേവന പ്രക്രിയയെ ഉദ്ധരിക്കുന്നു. മുകളിൽ പ്രതിപാദിച്ചവയെ അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ അനുഷ്ഠിക്കുക വഴി ബദ്ധാത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രമാക്കാൻ സഹായിക്കും. അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാകുന്ന ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന സർവ്വ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിതരായി തീരുകയും ചെയ്യുന്നു. ജീവാത്മാക്കളിൽ ഈ സവിശേഷമായ കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ചൊരിഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. കുഴപ്പമില്ല, അതിന് സ്ക്രീൻ ഓഫ് ആക്കിയാൽ കുഴപ്പമില്ല കേട്ടോ, ഓഫ് ആയിക്കോളൂ. ഹരേ കൃഷ്ണ. ആ കുഴപ്പമില്ല മാതാജി, ഓഫ് ആയിക്കോളൂ കേട്ടോ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരി. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരി. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ
ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ജയ ഗുരു മഹാരാജ് പ്രേമാനന്ദി ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ കുന്തിമാറാണി ഇവിടെ ധാരാളം കാരണങ്ങൾ പറയുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു ഒരു സ്ത്രീയായ എനിക്ക് അങ്ങക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ പോലും ശരിയായിട്ട് അറിയില്ല, എനിക്ക് അത്രയും ജ്ഞാനമില്ല എന്നൊക്കെ പറഞ്ഞു അല്ലെ. അതേ കുന്തി മഹാറാണി തന്നെയാണ് നമ്മുടെ ആചാര്യന്മാരുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള ധാരാളം കാര്യങ്ങൾ, ധാരാളം ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നു അല്ലെ. ഓരോരോ കാരണങ്ങൾ ആദ്യം പറഞ്ഞു എന്താണ് ഭൂമിയിലെ രാജാക്കന്മാർക്കൊക്കെ അവരുടെ കീർത്തിക്ക് വേണ്ടതാണ്. പിന്നീട് പറഞ്ഞു യദുവംശത്തിന്റെ കീർത്തിക്കായിട്ടാണെന്ന് പറഞ്ഞാൽ. പിന്നീട് ഇവിടെ പറയുന്നു ദേവകിയുടെയും വസുദേവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അങ്ങ് അവതാരം എടുത്തതെന്ന്. പിന്നെ എന്താണ് ആ ഭക്തന്മാരെയൊക്കെ സംരക്ഷിക്കാനും ഭഗവാനോട് അസൂയുള്ളവരെ അധർമ്മികളെയൊക്കെ ഇല്ലാതാക്കാനുമായിട്ടാണെന്നും പറയുന്നു അല്ലെ. പിന്നീട് ഇവിടെ 34-ാമത്തെ ശ്ലോകത്തിലായിട്ട് പറയുന്നു ഭൂമിദേവി എപ്പോഴാണോ അമിതഭാരത്താൽ വേദനിക്കുന്നു അപ്പോൾ അങ്ങയുടെ പുത്രനായ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരം ഭൂമിയുടെ കഷ്ടതയെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഭൂമിയിൽ അവതരിക്കുന്നതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെട്ടു. ഭൂമിയിലെ അധർമ്മികൾ അവരുടെ അച്ഛന്മാരുടെ അവരുടെ ആ പ്രവൃത്തികൾ കാരണം ഭൂമിദേവിക്ക് വേദനിക്കുന്നു അല്ലെ. അപ്പൊ ഭൂമിദേവി ആ ഭക്തന്മാരുടെ ഓരോ പാദസ്പർശവും ഭൂമിദേവി അത്രയും സന്തോഷിക്കുന്നു. എന്നാലേ അഭക്തന്മാരുടെ അധർമ്മികളുടെ ഓരോ കാൽവെപ്പും ഭൂമിദേവിക്ക് വേദനയുണ്ടാക്കും. അപ്പോ ഇവിടെ ബ്രഹ്മദേവനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ബ്രഹ്മദേവൻ ആത്മഭൂ എന്ന് പറഞ്ഞു അല്ലെ. സാധാരണ രീതിയിൽ ഈ ഭൗതിക ലോകത്തിലുള്ള പോലെയല്ല ഭഗവാൻ ആദ്യ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, അതിനെക്കുറിച്ച് വിവരിക്കുന്നു. ആ ഭൂമിദേവി ഒരു പശുവിടെ രൂപം ധരിക്കും. അങ്ങനെ ബ്രഹ്മാവും മറ്റുള്ള ദേവീദേവന്മാരും എല്ലാം ക്ഷീരോദകശായ വിഷ്ണുവിനെ കാണാനായിട്ട് പോകുന്നു. അപ്പോ ബ്രഹ്മാവിന് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ബ്രഹ്മാവ് തന്നെ പരിഹരിക്കുന്നു. അല്ല ബ്രഹ്മാവിന് സാധിക്കാതാകുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിനെ കാണാനായിട്ട് പോകുന്നു. അപ്പോ ക്ഷീരോദകശായി വിഷ്ണു അപ്പോൾ അറിയിക്കുകയുണ്ടായി, ഞാൻ ഈ അസുരന്മാരെയൊക്കെ കംസനെ പോലുള്ള അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കാനായിട്ട് ദേവകിക്കും വസുദേവർക്കായിട്ടും പുത്രനായിട്ട് അവതരിക്കുന്നു അല്ലെ. അപ്പൊ വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ചത് വാസുദേവൻ എന്ന് പറയുന്നു അല്ലെ. എങ്കിലും നമ്മൾ ഇന്നലത്തെ പഠിച്ചു അല്ലെ, ഭഗവാൻ അങ്ങനെയൊക്കെ അവരുടെ ആഗ്രഹപ്രകാരം വരുന്നുണ്ടെങ്കിലും ഭഗവാൻ എന്താണ് സച്ചിദാനന്ദമയനായിട്ടുള്ള സർവകാരണങ്ങൾക്കും കാരണമായിട്ടുള്ള സാക്ഷാൽ പരമ ദിവ്യോത്തം പുരുഷനായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. ഇപ്പൊ ബ്രഹ്മസംഹിതയിലെ ബ്രഹ്മാവതാരം ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാ സർവകാരണക്കാരൻ, ആ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള അല്ലെ. നമ്മൾ ഇന്നലെ യശോദാമാതാവിന്റെ ആ സ്നേഹം അനുഭവിക്കാനായിട്ട് ശിശുവായിട്ട് ലീലകൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലെ. ഇപ്പൊ ഭഗവാൻ ഭക്തന്മാരുടെ ആ പ്രാർത്ഥനകളുടെ ഫലമായിട്ട് വന്നെന്ന് പറയുന്നു. പിന്നീട് നമ്മൾ ഭഗവത്ഗീത പഠിച്ച കാര്യങ്ങൾ ഇവിടെ പറയുന്നു അല്ലെ. സർവമാന ജനങ്ങളുടെ ക്ഷേമത്തിനായി അസന്മാരെ അഥവാ ഭൗതികവാദികളായ നാസ്തികര സമൂലം നശിപ്പിക്കുവാനായി ഭഗവാൻ അവതരിച്ചതായിട്ട് ഭഗവത്ഗീതയിലും പഠിച്ചു. അപ്പോ ഭഗവാൻ അവതരിച്ചതിനായിട്ടുള്ള കാരണങ്ങൾ, അനേകം കാരണങ്ങൾ ഇവിടെ പറയുന്നു. പിന്നീട് അവസാനമായിട്ട് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാരണം. എന്താണ്? നമുക്കൊക്കെ വേണ്ടിയിട്ട്, ബദ്ധ ജീവാത്മാക്കളായിട്ടുള്ള നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. അതാണ് ഇവിടെ പറയുന്നത്. ഭൗതികമായ കഠോര വേദന അനുഭവിക്കുന്ന ബദ്ധനസ്ഥനായ ആത്മാക്കൾ ഭക്തിത സേവന മാർഗമായ ശ്രവണം, സ്മരണം, കീർത്തനം, ആരാധന തുടങ്ങിയവയെ പുനർജീവിപ്പിച്ച് മുക്തി പ്രാപ്തമാക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. ഓ ഭൗതിക ലോകത്തിൽ നമ്മളൊക്കെ ദുരിതം അനുഭവിക്കുന്നതാണ് അല്ലെ. അവിദ്യ, അജ്ഞത. ഇവിടെ ഈ ശ്ലോകത്തിൽ ഭവേ അസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യ കാമ കർമ്മഭി എന്ന് പറയും. അവിദ്യ, നമ്മള് അജ്ഞത കൊണ്ട് നമ്മൾ ഈ ശരീരബോധത്തില് അല്ലെ നമ്മളാണ് എല്ലാറ്റിൻ്റെയും നിയന്താവ് എന്ന് കരുതിക്കൊണ്ട്
എല്ലാം ഭൗതിക ലോകത്തിലെ എല്ലാം നമ്മൾ അനുഭവിക്കണമെന്ന് നമ്മൾ പഠിച്ചു. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഭോക്താവ് അല്ലെ. എല്ലാറ്റിന്റെയും പരമാസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. എന്നാൽ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്, നമ്മളാണ് യഥാർത്ഥ ആസ്വാദകൻ എന്ന് തെറ്റിദ്ധരിക്കുകയും നമ്മൾ അങ്ങനെ അനേകം ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയും അത് നേടിയെടുക്കാനായിട്ട് കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പോ അങ്ങനെ ഇവിടെ ദുരിതം അനുഭവിക്കുന്ന ആ ബദ്ധ ജീവാത്മാക്കളെ മോചിപ്പിക്കുന്നതിനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറയുന്നത് അല്ലെ. എങ്ങനെയാണ് അവതരിക്കുന്നത്? അതുകൊണ്ട് എന്താണ് പ്രയോജനം? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ജന്മ കർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വാദേഹം പുനർജന്മ നയതി മാമേതി സ്വാർജന എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ഭഗവദ്ധാമത്തിലേക്ക് പോവാം. ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ ദിവ്യമാണ്, അതീന്ദ്രിയമാണ് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചിട്ട് നമ്മൾ സ്മരിക്കുക അല്ലെ, അതിനെക്കുറിച്ചിട്ട് ഓർക്കുക, അത് ചർച്ച ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് ഭക്തിയിൽ കൂടുതൽ പുരോഗമിക്കാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുമാണ് അല്ലെ. 9 തരത്തിലുള്ള ഭക്തിയുടെ സേവന പ്രക്രിയകളുണ്ട് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രവണ സ്മരണാർഹാണി കരിഷ്യന്തി കേചന. ശ്രവണ എന്ന് പറഞ്ഞാൽ ശ്രവിക്കുക, സ്മരിക്കുന്നു. പിന്നെ അർഹാണി എന്ന് പറഞ്ഞാൽ ആരാധിക്കുന്നു. അപ്പോ ഭഗവാനെ നമ്മൾ ഭഗവാന്റെ ശ്രവണം കീർത്തനം അല്ലെ നമ്മൾ പഠിച്ചു. ആദ്യം ശ്രവണമാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ. ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ യസ്യ ശ്രവണ മാത്രേന ഹരിചിത്തം സമാസം. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ, ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലെയും ചേക്കേറുന്നു, ഹൃദയത്തിൽ വസിക്കുന്നു, ഹൃദയത്തിൽ വന്ന് നിവസിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കുക, അത് അത്രയും പ്രധാനപ്പെട്ട അല്ലെ. ശ്രീമദ് ഭാഗവതം പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം കേൾക്കുകയുണ്ടായി അല്ലെ. അപ്പോ അദ്ദേഹത്തിന് പിന്നീട് ആ മരണഭയത്തിൽ നിന്ന് തന്നെ മോചനമുണ്ടായി അല്ലെ. അത് 7 ദിവസം കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ മരണത്തെ കുറിച്ച് ചോദിച്ചപ്പോഴേ ഞാൻ അതിന് ജനിച്ചിട്ട് വേണ്ടേ മരിക്കാൻ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. അതുപോലെ തന്നെ നമ്മൾ മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ദുന്ദുകാരിയുടെ അല്ലെ, ഒരു പ്രേത രൂപത്തിലുള്ള ആ ദുന്ദുകാരി ശ്രീമദ് ഭാഗവതം കേൾക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തത് അല്ലെ. ശരീരം പോലുമില്ല, ഒരു പ്രേത രൂപത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലെ. അപ്പൊ അവിടെ കൂടിയിരുന്നവരൊക്കെ ചോദിക്കുകയുണ്ടായി, ദുന്ദുകാരിക്ക് മാത്രം എന്തുകൊണ്ട് മോക്ഷം ലഭിക്കണ്ടായി നമ്മളൊക്കെ? അപ്പോ ആ ദുന്ദുകാരി അതിൽ മാത്രമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. രാജാവായിട്ടും എല്ലാം ഉപേക്ഷിച്ച്, കൊട്ടാരം ഉപേക്ഷിച്ച്, സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച്, പ്രസാദം പോലും കഴിക്കാത്ത അല്ലെ, യാതൊന്നും ജലപാനം പോലും നടത്താതെയാണ് പൂർണ്ണ ശ്രദ്ധയോടെ ശ്രീമദ് ഭാഗവതം 7 ദിവസം കേൾക്കുകയുണ്ടായി അല്ലെ. അപ്പോ കേൾക്കുന്നതിലാണ് പ്രധാനം അല്ലെ. അപ്പോ അത് എത്രമാത്രം ശ്രദ്ധയോടെ കേൾക്കുന്നതോ അത് അത്രയും നമ്മുടെ ഉള്ളില് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോ ഭഗവാന്റെ ശ്രവണം, സ്മരണം, കീർത്തനം, ആരാധന തുടങ്ങിയവയെ പുനർജീവിപ്പിച്ച് മുക്തി പ്രാപ്തമാക്കുവാൻ ചെയ്യാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് വേറെ ചിലരും പറയുന്നുണ്ട്. അപ്പോ നമുക്ക് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? ഭഗവാനിയുടെ അവതരിച്ചത് കൊണ്ട് തന്നെയാണ് അല്ലെ. നമുക്ക് സാധിക്കില്ല. ഇത് എത്രയും ലളിതമായിട്ട് നമുക്ക് ആരാ തന്നിട്ടുള്ളത്? ശ്രീല പ്രഭുപാദരാണ് അല്ലെ. നമുക്കറിയാം 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അല്ലെ, അത് ചെയ്തിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ചൊക്കെ. ഇതൊക്കെ പൂർണ്ണമായിട്ടും അംബരീഷ് മഹാരാജാവ് ഈ 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം അല്ലെ. നമ്മളെ ഭഗവാന്റെ തിരുനാമം ഒച്ചത്തിൽ ജപിക്കുമ്പോൾ എന്തായി? ശ്രവണം ആയി, കീർത്തനമായി, സ്മരണമായി അല്ലെ. നമ്മൾ ഭഗവാന്റെ മുന്നിൽ, വിഗ്രഹത്തിന് മുന്നിലോ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലോ ഒക്കെ പോയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമുക്ക് നമ്മൾ കീർത്തനായി ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. ശ്രവണം, നമ്മൾ അത് കേൾക്കുക അല്ലെ, ഭഗവാനെ കാണുക, ഭഗവാനെ സ്മരിക്കുക. 3 കാര്യങ്ങൾ നടക്കും അല്ലെ. പിന്നെ ആരാധന, നമുക്ക് പറ്റുന്ന രീതിയിൽ ഭഗവാനെ ആരാധിക്കും. ക്ഷേത്രങ്ങളിലുള്ള വലിയ രീതിയിലൊന്നും നമുക്ക് ആരാധിക്കാൻ സാധിക്കുന്നില്ലേ. നമുക്ക് ഏത് തരത്തിലാണോ ആരാധിക്കാൻ സാധിക്കുക അതുപോലെ അല്ലെ. നമ്മൾ ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിക്കാം. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, എന്താണോ നമുക്ക് സാധിക്കുന്നത് അത് ചെയ്യാം അല്ലെ. ഭഗവാൻ ഇന്ന കാര്യങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ടില്ല. പത്രം, പുഷ്പം, ഫലം, എന്നത് എന്താണ്? ഒരു തുളസി ഇലയോ, ഒരു പൂവോ, അല്പം ജലമോ, പഴം അല്ലെ. അത് അത്ര പറഞ്ഞു എന്ന് വിചാരിച്ച് നമുക്കതല്ല, നമുക്ക് അതിലും കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ചെയ്യാം. ഏത് രീതിയിലാണോ നമുക്ക് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാൻ സാധിക്കുന്നത് അതുപോലെ ചെയ്യാം. എല്ലാ കാര്യങ്ങളും ആരാധനയായാലും ഒക്കെ. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭഗവാൻ അവതരിച്ചതെന്നും പറയുന്നു.
അപ്പൊ ഇവിടെ പ്രഭാതർ പറയുന്നു, ഭഗവാന് സേവന സമർപ്പണമാണ് ജീവാത്മാക്കളുടെ ഏക കർത്തവ്യം. ഭഗവാൻ ശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന്റെ സേവകനുമാകുന്നു. ആകയാൽ ജീവാത്മാക്കളുടെ ഏക കർത്തവ്യം ഭഗവാനെ സേവിക്കുകയാകും. നമ്മളൊക്കെ ഭഗവാന്റെ സേവകന്മാരാണ് അല്ലെ. നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകനാണ് നമ്മൾ. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് പലവരുടെയും സേവകനാകുന്നു അല്ലെ. നമ്മൾ രാവിലെ ഓഫീസിലൊക്കെ പോയിട്ട് ആ ബോസിന്റെ സേവകനാവുന്നു, ജോലിയൊക്കെ ചെയ്യുന്നു അല്ലെ. വൈകിട്ട് വീട്ടിൽ വന്നിട്ട് ആകുമ്പോൾ മാതാപിതാക്കളുള്ളവരാണ്, മാതാപിതാക്കളുടെ സേവകരാകുന്നു അല്ലെ, കുട്ടികളുടെ സേവകരാകുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ പലതരത്തിലുള്ള അതൊക്കെ നമുക്ക് വേണ്ടുന്നത് തന്നെയാണ് അല്ലെ. എന്നാൽ നമ്മൾ അതിന്റെ കൂടെ ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ സേവനങ്ങളും ചെയ്യണം. നമ്മൾ ഭഗവാനെ മറന്നു പോകരുത് അല്ലെ. നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള പൊസിഷൻ ജീവര സ്വരൂപഹോയ് നിത്യര കൃഷ്ണദാസ്, നമ്മള് കൃഷ്ണന്റെ നിത്യദാസനാണ്, സേവകനാണ് എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ അവസ്ഥ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ അത് മറന്നു പോകരുത് ഒരിക്കലും അല്ലെ. നമ്മള് നമ്മുടെ എന്താണ് ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഭക്തിയുടെ സേവനങ്ങളും നമ്മൾ ചെയ്യണം തീർച്ചയായിട്ടും. അതൊക്കെ ഉപേക്ഷിക്കണം എന്നല്ല, അവർക്കൊക്കെ സേവനങ്ങൾ ചെയ്യേണ്ടത് തന്നെയാണ് അല്ലെ. അല്ല, അതിന്റെ കൂടെ ഭഗവാന്റെ സേവനത്തിന് കൂടി കുറച്ചുകൂടി പ്രാധാന്യം നൽകണം. ജീവാത്മാക്കളുടെ ഏക കർത്തവ്യം ഭഗവാൻ ശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന്റെ സേവകനും വന്നു. ആകയാൽ ജീവാത്മാക്കളുടെ ഏക കർത്തവ്യം ഭഗവാനെ സേവിക്കുക. നിർഭാഗ്യവശാൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾ തെറ്റിദ്ധാരണ നിമിത്തം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകന്മാരായി തീർന്നിരിക്കുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം അഭിലാഷം നിമിത്തം ജീവാത്മാക്കൾ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച ഭൗതിക ആസ്വാദനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കിൽ അകപ്പെടുന്നു. അവിദ്യയുടെ പരിധിക്ക് താങ്ങാത്ത പക്ഷം ഭൗതിക ജീവിതത്തിലെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപ്തമല്ല, പ്രകൃതി നിയമമാണ്. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. ഇത്രയും ജന്മങ്ങളിലൊക്കെ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിച്ചു അല്ലെ. അപ്പോ നമുക്ക് ഗുരുവിന്റെയും ഭഗവാന്റെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് മനുഷ്യ ജന്മം ലഭിക്കും അല്ലെ. അതിൽ തന്നെ കൃഷ്ണാബോധം ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് പറഞ്ഞു, ബ്രഹ്മാണ്ഡേ ബ്രഹ്മദേക്കോൻ ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേവായ് ഭക്തിലെത്താത്തി. നമ്മൾ അനേക ജന്മങ്ങളിൽ അനേകം ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ കറങ്ങി തിരിച്ചു, അനേകം ബ്രഹ്മാണ്ടങ്ങൾ, നമ്മളിപ്പോൾ ഒരു ബ്രഹ്മാണ്ടത്തിൽ അങ്ങനെ എത്രയോ ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ കറങ്ങി തിരിച്ചു അല്ലെ. ഉദാഹരണ തിരുമേനി പറയുന്നത് അനേകം ജന്മങ്ങൾ നമ്മൾ പുഴുവായിട്ടും മൃഗമായിട്ടും മരമായിട്ടും പക്ഷിയായിട്ടും അങ്ങനെ എന്തെല്ലാം ജന്മങ്ങൾ എടുത്തു അല്ലെ. നമുക്കതൊന്നും ഓർമ്മയില്ല. അപ്പൊ അങ്ങനെ എത്രയോ ജന്മങ്ങൾക്ക് ശേഷം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മള് ഭഗവാന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ളതാണ് അല്ലെ. ഇവിടെ പറയുന്നു ഭഗവാൻ അങ്ങനെ അഹേതുകമായ കാരുണ്യത്താൽ ഭഗവാൻ ദുഃഖാർത്ഥരായ ജീവാത്മാക്കളോട് അവർ പ്രതീക്ഷിക്കുന്നതിലുപരിയായി അത്യധികം കൃപാലുവാകുന്നു. നമ്മള് ഈ കാരുണ്യത്തിനൊന്നും അർഹനല്ല, എങ്കിലും ഭഗവാൻ അത്രയും കാരുണ്യം കാണിക്കുന്നു നമ്മോടൊക്കെ. ഭഗവാൻ അവരുടെ മുന്നിൽ അവതരിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം എന്നിവ ഉൾപ്പെടുന്ന ഭക്തിയുടെ സേവന പ്രക്രിയയെ ഉദ്ധരിക്കുന്നു. മുകളിൽ പ്രതിപാദിച്ചവയെ അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ അനുഷ്ഠിക്കുക വഴി ബദ്ധാത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രമാക്കുവാൻ സഹായിക്കുകയും അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാകുന്ന ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന സർവ്വ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിതരായി തീരുകയും ചെയ്യുന്നു. ജീവാത്മാക്കളിൽ ഈ സവിശേഷമായ കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ചൊരിഞ്ഞിരിക്കും. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ആണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നല്ലേ. എന്നാൽ അതൊന്നും ആരും ശരിക്കും ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ട് എങ്ങനെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, എങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിക്കണം അല്ലെ, ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ അത്രയും കാരുണ്യ രൂപത്തില് അവതരിച്ചിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭുവായിട്ട്. ചൈതന്യ മഹാപ്രഭു ആരെയും വേർതിരിച്ചില്ല. ആരാണ് യോഗ്യരായിട്ടുള്ളത്, ആരാണ് അയോഗ്യരായിട്ടുള്ളത് എന്നൊന്നും നോക്കാതെ എല്ലാവർക്കും കാരുണ്യം നൽകുകയുണ്ടായി. അപ്പോ അത്രയും കാരുണ്യവാനാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു നമുക്ക് എന്താ പറഞ്ഞിട്ടുള്ളൂ, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ അല്ലെ. ഏതവസ്ഥയിൽ കലിയുഗത്തില് നമ്മൾ പഠിച്ചു ഭഗവാന്റെ തിരുനാമത്തിലാണ് എല്ലാ
ഭഗവാന്റെ എല്ലാ ശക്തിയും നിഷേധിച്ചിരിക്കുന്നത് അല്ലെ. നാമകാരി ബഹുത നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല എന്ന് പറഞ്ഞു. ഭഗവാന്റെ തിരുനാമത്തിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും ഉള്ളത്. അത് ജപിക്കാനായിട്ട് യാതൊരു നിബന്ധനയും ഇല്ല അല്ലെ. ആർക്കും എപ്പോഴും വേണമെങ്കിലും ജപിക്കാം, ഏത് അവസ്ഥയിലും ജപിക്കാം അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യമാണ് ചൈതന്യ മഹാപ്രഭു നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് പറഞ്ഞു തരാനായിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഇവിടെ അവതരിച്ചത്. ചൈതന്യ മഹാപ്രഭു അത്രയും കാരുണ്യവാനാണ്. നമുക്കറിയാം ജഗായി മതായി അല്ലെ, അത്രയും ഭാവികളായിട്ടുള്ള ജഗായി മതായിക്ക് വരെ മോചനം നൽകിയിട്ടുണ്ടായി അല്ലെ. ജഗായി മതായിക്ക് കാരുണ്യം ലഭിക്കാൻ ആരാണ് കാരണമായിട്ടുള്ളത്? നിത്യാനന്ദ പ്രഭു അല്ലെ. ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യവും അവർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്തെ കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. മാഗോ വാ മാഗേ കഹ പാത്ര വാ അപാത്ര ഇഹാര വിചാരാനഹി ജാനെ ദയ മാത്ര. ആരെ ആവശ്യപ്പെടുന്നുവോ ആരെ ആവശ്യപ്പെടുന്നില്ലയോ അല്ലെങ്കിൽ സ്വീകരിക്കാൻ അനർഹനാരി എന്നൊന്നും പരിഗണിക്കാതെ ചൈതന്യ മഹാപ്രഭു ഭക്തിയുത സേവനത്തിന്റെ ആ ഫലം വിതരണം ചെയ്തു. അപ്പോ നമുക്ക് കൃഷ്ണഭക്തി അല്ലെ, ഭക്തിയുത സേവനം എന്നുള്ളത് ചൈതന്യ മഹാപ്രഭുവാണ്. കൃഷ്ണപ്രേമം നമുക്ക് നൽകിയിട്ടുള്ളത്, കൃഷ്ണഭക്തി നമുക്ക് തന്നിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭു. ആരാണ് അതിന് യോഗ്യനായിട്ടുള്ളത്, ആരാണോ അതിന് യോഗ്യരല്ലാത്തത് എന്നും നോക്കിയില്ല എന്ന് പറഞ്ഞു. പാത്ര അപാത്ര, അതിനെ സ്വീകരിക്കാൻ യോഗ്യനായിട്ടുള്ളത് ആരാണോ യോഗ്യരല്ലാത്ത അതുകൊണ്ട് എല്ലാവർക്കും കാരുണ്യം നൽകിയിട്ടുണ്ട് അല്ലെ. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ പാർഷദര് എല്ലായിടത്തും നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് ഹരിദാസ് താക്കൂറിനെയും നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു തന്നെ ഓരോരോ വീടുകളിലും പോയിട്ട് ഡോറിൽ മുട്ടിയിട്ട് അവരോടൊക്കെ ഒരു പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഒന്ന് ജപിക്കണം എന്ന് പറഞ്ഞിട്ട് അവരുടെ പാദങ്ങളിൽ നമസ്കരിക്കും. അപ്പൊ അങ്ങനെയെങ്കിലും അവര് ഭഗവാന്റെ തിരുനാമം ജപിക്കട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ. നമ്മൾ നേരത്തെയുള്ള ഹരിദാസ് ഠാക്കൂറിന്റെ ആ ലീലയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു എന്താണ് ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തൊട്ടുകൂടാത്ത തരത്തിലുള്ളത് എന്നാണ്. ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഭഗവാൻ രാം രാം എന്നായിട്ട് എടുത്തിട്ട് അവർക്കും കാരുണ്യം നൽകുന്നു അല്ലെ. അതിനൊരു ഉദാഹരണവും പറഞ്ഞു. ഒരു പന്നി അതിനെ കുത്താനായി അതിന്റെ തേറ്റ കൊണ്ട് കുത്താനായിട്ട് വന്നപ്പോഴേ അയാൾ പറഞ്ഞു ഹറാം എന്ന് പറഞ്ഞു അല്ലെ. അപ്പോഴത് ഭഗവാൻ രാം എന്ന് വിളിച്ചതായിട്ട് രാം എന്ന് വിളിച്ചതായിട്ട് അദ്ദേഹത്തിന് കാരുണ്യം. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിച്ചുള്ള നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് അല്ലെ. അത് തന്നെയാണ് നമ്മുടെ ഇസ്കോണിന്റെ ശ്രീലപ്രഭുപാദ ഫൗണ്ടർ ആചാര്യമായിട്ടുള്ള ശ്രീലപ്രഭുപാദനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും കൃഷ്ണാവബോധം നൽകാനായിട്ട് അല്ലെ. യാതൊന്നും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനായിട്ടല്ല കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് പ്രഭുപാദർ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ളത് അല്ലെ. എല്ലാവർക്കും മറ്റ് ജീവദയ, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നു അല്ലെ. അങ്ങനെയാണ് പ്രഭുപാദരെ എല്ലാവരും നേരത്തെ പറഞ്ഞു ജഗായി മതായി, അതുപോലെ പ്രഭുപാദരെ ഹിപ്പികളെയും മറ്റുള്ള അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്നവരെയൊക്കെയാണ് പ്രഭുപാദരെ മാറ്റിയെടുത്തുള്ളത്. എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് പ്രഭുപാദരെ എല്ലായിടത്തും കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി. അപ്പോൾ ഭഗവാനിലേക്ക് നമുക്കൊക്കെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചതെന്നാണ് കുന്തി മഹാറാണി ഈ 35ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത 36ാമത്തെ ശ്ലോകം അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗാന്ധരായ ശ്രീമദ് ഭാഗവത് കി ജയ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് കൈ ഉയർത്താം, അൺമ്യൂട്ട് ചെയ്യാൻ. ഹരേ കൃഷ്ണ.